സാറ് വരാന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ. ശരിയാ, നടന്ന മനുഷ്യന്റെ ഊപ്പാട് വന്നു. എത്ര നാളെന്ന് വെച്ചിട്ടാ നമ്മൾ ഈ ആനക്കാട്ടിൽ റബ്ബറും വിട്ട് ജീവിക്കുക? ഇന്നലെ ഒരു ആനയെ കണ്ടതാ, ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. പിന്നെ എന്നിട്ട് എന്താടാ നീ നമ്മളോട് പറയാത്ത? നിങ്ങൾ പേടിക്കണ്ടെന്ന് വെച്ചിട്ടാ പറയാത്തത്. ആ നല്ല ആളാ. കണക്കിന് പോയാൽ വേറെ വല്ല പണിക്കും പോകുന്നതാ നല്ലത്. അതെ, വേറെ എന്ത് പണിക്ക് പോകാനാ വിജയ? ഏത് പണിക്ക് പോയാലും എല്ലാ പണിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അതും ശരിയാ. എപ്പോഴാ ആന ചവിട്ടിക്കൊല്ലുന്നതെന്ന് പറയാൻ പറ്റില്ല. ആ ആന ചവിട്ടി കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, നിനക്കെന്താ പേടിയുണ്ടോ? ആ നിങ്ങൾക്കെന്താ പറയാം, എനിക്ക് 2 ഭാര്യയും 2 പിള്ളേരും ഉള്ളു. 2 പെണ്ണ് കെട്ടിയിട്ടും നിന്റെ പേടി മാറിയില്ല ദാസ. പേടിത്തൊണ്ടൻ ഇവന്റെ കൂടെ നടന്നാൽ നമ്മളെയും പേടിപ്പിക്കും. ആ വിജയേട്ടന്റെ കോമഡിക്കൊന്ന് ചിരിച്ചു കൊടുത്തേ, അല്ലേ അങ്ങേർക്കൊരു വിഷമം വരും. എന്താ ഒരു ഉഷാറില്ലാത്ത പോത്തൊരു ഗൗരവം? നീ വെറുതെ ചേട്ടനെ ദേഷ്യം പിടിപ്പിക്കാതെ ദാസ. ആ എന്താ ദേഷ്യം പിടിപ്പിച്ചാല്? പുള്ളിയുടെ മോളെ കുറിച്ച് ഓർത്തിട്ടായിരിക്കും. ഓ അത് ശരി. സോറി ചേട്ടാ, എനിക്കറിയില്ലായിരുന്നു. മോളെ കുറിച്ച് വല്ല വിവരമുണ്ടോ? ഒരു വിവരവും ഇല്ല. പലയിടത്തും അന്വേഷിച്ചു. 8 വർഷമായി എൻ്റെ മകള് എന്നെ ഇട്ടിട്ട് പോയിട്ട്. ജോണിയേട്ടാ വിഷമിക്കണ്ടെന്ന്, നമുക്ക് മോളെ കുറിച്ച് അന്വേഷിക്കാന്ന്. വിജയേട്ടാ, നിങ്ങൾ ജോണിയേട്ടനെ കൂട്ടി നടന്നോളൂ. ഞാൻ അപ്പുറത്തെ തോട്ടം വരെ ഒന്ന് പോയിച്ചു വരാം. എന്നാ ശരി. കുറച്ചമ്പ ഇവിടെ ഇരിക്ക, തീരെ വയ്യ. ചേട്ടാ ഇതെന്താ പറ്റി? എടാ ദാസാ, ദാസാ, നമ്മുടെ ജോണിയേട്ടൻ എന്ത് പറ്റി? ജോണിയേട്ടാ, ജോണിയേട്ടാ. എടാ എടാ മുതലാളിനെ വിളിക്കടാ. ജോണിച്ചേട്ടാ, ജോണിച്ചേട്ടാ, എനിക്ക് ജോണിച്ചേട്ടാ. സാറേ, നമ്മുടെ ജോണിച്ചേട്ടൻ എന്തോ പറ്റി. നമ്മൾ ഈ പാലത്തിനടുത്തുണ്ട്. എന്താ ദാസാ ജോണിച്ചേട്ടന് പറ്റിയത്? എന്താണ് പറ്റിയേ? എന്താ പറ്റിയേ? എന്താണെന്ന് അറിയത്തില്ല, പെട്ടെന്ന് പൊടിഞ്ഞു വീണതാ. ചേട്ടന്റെ കാര്യം വളരെ കഷ്ടത്തിലായല്ലോ. ജോണിച്ചേട്ടൻ എന്നെ ഒന്ന് കണ്ടിരുന്നു, കുറച്ച് പൈസ മേടിക്കാൻ. വൈകിട്ട് നാട്ടിൽ പോകണമെന്നാ പറഞ്ഞത്. മോളെക്കുറിച്ച് അന്വേഷിക്കാനാവും. അതെ, പപ്പയുടെ കൂട്ടുകാരനായിരുന്നു. എങ്ങനെ നടന്ന മനുഷ്യനായിരുന്നു. ഈ പാവം മനുഷ്യൻ ആ മോളെ എന്ത് ചെയ്തെന്നാ പറയുന്നേ? മകളെ പൊന്നുപോലെ സ്നേഹിച്ചു. അതാണ് ഈ ചേട്ടൻ ചെയ്ത തെറ്റ്.